നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് ബാലൻസ് ഷീറ്റ് എന്നുള്ളതാണ്. ധാരാളം കൊമേഴ്സ് പഠിക്കുന്ന സ്റ്റുഡൻസ്, നിലവിൽ പല കമ്പനികളിലും വർക്ക് ചെയ്യുന്ന അക്കൗണ്ടിങ് പ്രൊഫഷണൽസും ഇപ്പോഴും ബാലൻസ് ഷീറ്റിനെ കുറിച്ച് കൃത്യമായും കൂടുതൽ അനലൈസ് ചെയ്ത് പഠിച്ചിട്ടില്ല എന്നുള്ളതൊരു സത്യമായിരിക്കാം. പല ഓണ്ടർപ്രണേഴ്സിനും അവരുടെ ബിസിനസ്സിലെ ബാലൻസ് ഷീറ്റിനെ കൃത്യമായി മനസ്സിലാക്കാനും അതിനെ അനലൈസ് ചെയ്ത് അവരുടെ ബിസിനസ്സിൻ്റെ കറൻറ്റ് പൊസിഷനും ബിസിനസ്സിൻ്റെ കറക്റ്റ് സ്റ്റാറ്റസും അവർക്ക് മനസ്സിലാക്കാൻ പറ്റാതിരിക്കാം. ഇപ്പോൾ ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ റിയലി എന്താണ്? ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെൻ്റാണ്. ഒരു ബിസിനസ്സിൻ്റെ, ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ പൊസിഷൻ അറിയാനുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റാണ് ബാലൻസ് ഷീറ്റ്. ബാലൻസ് ഷീറ്റിന് പ്രധാനമായിട്ടും രണ്ട് സൈഡുകളായിരിക്കും ഉണ്ടാവുക. ഒരു സൈഡിൽ കമ്പനിയുടെ ലാബിലിറ്റീസും ഒരു സൈഡിൽ കമ്പനിയുടെ അസറ്റ്സും എഴുതി വരുന്നതാണ് റിയലി ബാലൻസ് ഷീറ്റിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കമ്പനിയുടെ അസറ്റ് സൈഡിൽ എന്തെല്ലാം കാര്യങ്ങളാണ് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഒരു കമ്പനിയുടെ അസറ്റ്, അല്ലെങ്കിൽ അസറ്റ്സുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അസറ്റുകളെ പ്രധാനമായിട്ട് നമുക്ക് നാരോ സെൻസിലും ബ്രോഡ് സെൻസിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാം. നാരോ സെൻസിൽ എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ അസറ്റ് മീൻസ് ക്യാഷ് എന്നാണ് പറയുക. ക്യാഷിനെയാണ് നമ്മൾ അസറ്റ് എന്ന് പറയുക. ബ്രോഡ് സെൻസിൽ പറയുകയാണെങ്കിൽ ക്യാഷും ക്യാഷാക്കി മാറ്റാൻ പറ്റുന്നതും കിട്ടാനുള്ളതിനെയുമാണ് അസറ്റ് എന്ന് പറയുക. ക്യാഷ് ഓൾറെഡി അസറ്റാണ്. ക്യാഷാക്കി മാറ്റാൻ എന്തൊക്കെ ഒരു കമ്പനിയിലുണ്ടോ അതിനൊക്കെ നമുക്ക് അസറ്റ് എന്ന് പറയാം. ഇപ്പോൾ ഫേർണിച്ചർ, മെഷീനറി, ലാൻഡ്, ഇതിനെല്ലാം നമ്മൾ അസറ്റ് എന്ന് പറയാനുള്ള കാരണം അതിനെ നമുക്ക് ഫ്യൂച്ചറിൽ ക്യാഷാക്കി കൺവേർട്ട് ചെയ്യാം. ഇനി കിട്ടാനുള്ളതും കമ്പനിക്ക് അസറ്റാണ്. ഫോർ എക്സാമ്പിൾ, ഒരു കമ്പനി അവരുടെ ഗുഡ്സ് അവരുടെ കസ്റ്റമേഴ്സിന് വിറ്റു. ആ കസ്റ്റമർക്ക് വിറ്റിരിക്കുന്ന ഗുഡ്സ് ക്രെഡിറ്റിനാണ് സെയിൽ ചെയ്തതെങ്കിൽ ആ പാർട്ടി കമ്പനിക്ക് അതിൻ്റെ പണം തരുന്നത് വരെ ആ പാർട്ടി കമ്പനിയുടെ അസറ്റാണ്. ഇനി ഒരു ഗുഡ്സ് ആവണമെന്നില്ല, ഓൾറെഡി കമ്പനിയുടെ കയ്യിലുള്ള ഏതെങ്കിലും ഓൾഡ് ഫിക്സഡ് അസറ്റുകൾ ഒരു പാർട്ടിക്ക് വിറ്റാൽ അതിൻ്റെ പണം അവർ കമ്പനിയിലോട് തിരിച്ച് തരുന്നത് വരെ അതും അസറ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അസറ്റുകളെല്ലാം എഴുതാനുള്ള സൈഡാണ് ബാലൻസ് ഷീറ്റിൻ്റെ അസറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നോർമലി ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ സിമ്പിൾ രൂപമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ വിശദമായ രൂപം നമുക്ക് അടുത്ത വീഡിയോകളിൽ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് നമുക്ക് സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ, ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ ബാലൻസ് ഷീറ്റ് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ ബാലൻസ് ഷീറ്റിൻ്റെ അസറ്റ് സൈഡിൽ പ്രധാനമായിട്ട് മൂന്ന് ഹെഡ്സുകളായിരിക്കും ഉണ്ടാവുക. ഒന്നാമത്തെ ഹെഡ് എന്ന് പറഞ്ഞാൽ ഫിക്സഡ് അസറ്റുകളാണ്. ഫിക്സഡ് അസറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ വർഷം ബിസിനസ്സിൽ നിലനിൽക്കുന്ന അസറ്റുകളെയാണ് ഫിക്സഡ് അസറ്റ് എന്ന് പറയുക. എക്സാമ്പിൾ, ഫേർണിച്ചർ, മെഷീനറി, ലാൻഡ്, ബിൽഡിംഗ്, ഇക്വിപ്മെൻറ്റ്സ്, മോട്ടോർ കാർ, മോട്ടോർ വെഹിക്കിൾ, ഇങ്ങനെയൊക്കെയുള്ള അസറ്റുകളെയാണ് നമ്മൾ ഫിക്സഡ് അസറ്റ് എന്ന് പറയുക. അപ്പോൾ ഇതായിരിക്കും ബാലൻസ് ഷീറ്റിൽ അസറ്റ് സൈഡിലെ ഫിക്സഡ് അസറ്റിൻ്റെ അണ്ടറിൽ വരുന്ന പ്രധാനപ്പെട്ട അസറ്റ്. ഒരുപക്ഷേ കമ്പനിക്ക് ഓരോ വർഷത്തിൻ്റെ അവസാനത്തിലും ഒരു വർഷത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ആ ഫിക്സഡ് അസറ്റ് യൂസ് ചെയ്യുമ്പോൾ ആ ഫിക്സഡ് അസറ്റിൻ്റെ വാല്യൂവിൽ പലപ്പോഴും കുറവ് സംഭവിച്ചിട്ടുണ്ടാവാം. ഈ കുറവുകൾ അക്കൗണ്ട്സിൽ വിളിക്കുന്ന പേരാണ് ഡിപ്രീസിയേഷൻ എന്ന് പറയും. ഇപ്പോൾ നോർമലി നമ്മൾ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഓരോ വർഷത്തിൻ്റെ അവസാനത്തിലും ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതാത് ഫിക്സഡ് അസറ്റിൻ്റെ ഓപ്പണിംഗ് വാല്യൂയിൽ നിന്ന് അതിൻ്റെ വർഷാവസാനം വരെയുള്ള യൂസേജ് കൊണ്ട് അതിൻ്റെ വാല്യൂയിൽ വന്നിരിക്കുന്ന ഡിപ്രീസിയേഷൻ അതാത് അസറ്റിൻ്റെ വാല്യൂയിൽ നിന്ന് മൈനസ് ചെയ്തിട്ട് ബാക്കിയുള്ള എമൗണ്ട് ആയിരിക്കും ഓരോ അസറ്റിൻ്റെയും നെറ്റ് വാല്യൂ ആയിട്ട് നമ്മൾ ബാലൻസ് ഷീറ്റിലോട്ട് റെക്കോർഡ് ചെയ്യുക. ഫിക്സഡ് അസറ്റിന് താഴെ നമ്മൾ എഴുതുന്ന നെക്സ്റ്റ് ഹെഡാണ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയും. പലപ്പോഴും കമ്പനികൾ വേറെ കമ്പനികളിൽ പോയിട്ട് അവരുടെ ഷെയർ എടുക്കാം. പല സ്ഥലങ്ങളിലും പോയിട്ട് കമ്പനിയുടെ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാം. മറ്റു ബിസിനസ്സുകളിൽ നിലവിലുള്ള കമ്പനിയുടെ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുകയോ മറ്റു കമ്പനിയുടെ ഷെയറുകളൊക്കെ എടുക്കുമ്പം അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റും അങ്ങനെയുള്ള ഫണ്ട് പോയിട്ട് ഡിപ്പോസിറ്റൊക്കെ ചെയ്യുമ്പം അതും കമ്പനിയുടെ അസറ്റാണ്. കാരണം അത് കിട്ടുന്നത് വരെ അത് കമ്പനിയുടെ അസറ്റ് തന്നെയാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമതായി വരുന്ന ബാലൻസ് ഷീറ്റിലെ പ്രധാനപ്പെട്ട ഹെഡാണ് കറണ്ട് അസറ്റ് എന്ന് പറയും. കറണ്ട് അസറ്റ് എന്ന് പറഞ്ഞാൽ നോർമലി അതിനെ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പം ഒരു വർഷത്തിനുള്ളിൽ മാത്രം നിലനിൽക്കുന്ന അസറ്റുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് കറണ്ട് അസറ്റ്. അപ്പോൾ കറണ്ട് അസറ്റിൽ പ്രധാനമായിട്ടും നിലവിൽ കയ്യിലുള്ള ക്യാഷ് ബാലൻസ്, നമ്മളെ ബാങ്കിലുള്ള ബാങ്ക് ബാലൻസ്, ഡെബ്റ്റേഴ്സ്, ഡെബ്റ്റേഴ്സ് മീൻസ് സൺഡ്രി ഡെബ്റ്റേഴ്സ്, നമ്മുടെ ബിസിനസ്സിലെ ഗുഡ്സ് വിറ്റിട്ട് പണം തരാനുള്ള ആൾക്കാർ, അവർ എന്തുകൊണ്ടാണ് കറണ്ട് അസറ്റ് ആകുന്നതെന്ന് ചോദിച്ചാൽ
നോർമൽ കേസിൽ ഒരു കമ്പനിയുടെ ഗുഡ്സ് സെയിൽ ചെയ്യുമ്പോൾ ഒരുപക്ഷെ അവർക്ക് കൊടുക്കുന്ന ക്രെഡിറ്റ് പീരീഡ് 3 മന്ത്സ്, 4 മന്ത്സ്, 1 മന്ത് ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഒന്നിൽ ഒരു വർഷത്തിൽ കുറവായിരിക്കും അവർ തരാനുള്ള പണം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് കറണ്ട് അസറ്റായി വരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഡ്യൂ ഫ്രം മദേഴ്സ്, മറ്റുള്ളവർ നമുക്ക് പണം തരാനുണ്ടെങ്കിൽ അതും അസറ്റാണ്. അതുകൊണ്ട് സൺഡേ ഡെപ്റ്റേഴ്സ് അസറ്റാണ്. ഇപ്പോൾ ക്യാഷ് ബാലൻസ്, ബാങ്കിലുള്ള ബാലൻസ്, അതേപോലെ സൺഡേ ഡെപ്റ്റേഴ്സ്, ദെൻ മാർക്കറ്റബിൾ സെക്യൂരിറ്റീസ്, ചെറിയ എന്തെങ്കിലും ഫണ്ടുകളൊക്കെ കമ്പനി ഏതെങ്കിലും മറ്റു ഫേമുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയോ ചെറിയ ഷെയറുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ഷോർട്ട് പീരീഡിലെ ഇൻവെസ്റ്റ്മെൻറ്റുകളാണെങ്കിൽ അതും കമ്പനികളിലെ കറണ്ട് അസറ്റുകളാണ്. പ്രീപെയ്ഡ് എക്സ്പെൻസുകൾ, ഇതും കറണ്ട് അസറ്റാണ്. പ്രീപെയ്ഡ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ കമ്പനിക്ക് റിയലി എക്സ്പെൻസ് ഡ്യൂ ആവാതെ തന്നെ കമ്പനി എന്തെങ്കിലും എക്സ്പെൻസ് മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് അവരുടെ സാലറി കൊടുക്കാൻ സമയമാവാതെ തന്നെ അവർ സാലറി ആവശ്യപ്പെടുമ്പോൾ അവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ വേണ്ടി കമ്പനികൾ പലപ്പോഴും അവരുടെ സാലറി അഡ്വാൻസ് ആയിട്ട് പേ ചെയ്യും അവരുടെ റിക്വയർമെൻറ്റ്സിനനുസരിച്ച്. അപ്പോൾ ആ സമയമാകുന്നത് വരെ, ഇൻ കേസ് അവർക്ക് സാലറി കൊടുക്കേണ്ട സമയമായില്ല, പക്ഷേ ആകുന്നത് വരെ ഈ കൊടുത്ത സാലറി, ഇതിനെ പ്രീപെയ്ഡ് സാലറി എന്ന് പറയും. അപ്പോൾ എന്തെങ്കിലും പ്രീപെയ്ഡ് എക്സ്പെൻസുകൾ കമ്പനിക്കുണ്ടെങ്കിൽ അതും അസറ്റാണ് എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങളായിരിക്കും ഒരു കമ്പനിയുടെ അസറ്റ് സൈഡിൽ വരിക, ഒരു ബിസിനസ് സ്ഥാപനത്തിൻ്റെ അസറ്റ് സൈഡിൽ വരിക. ഒന്ന് ഫിക്സഡ് അസറ്റ്, സെക്കൻഡ് വൺ ഇൻവെസ്റ്റ്മെൻറ്റ്, തേർഡ് വൺ കറണ്ട് അസറ്റ്സ്. ദെൻ നമുക്കിനി ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൻ്റെ ലാബിലിറ്റി സൈഡിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വരിക എന്നുള്ളതാണ്. ലാബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സിന് അങ്ങോട്ട് വീട്ടിൽ കൊടുക്കാനുള്ള ബാധ്യതകളെയാണ് ലാബിലിറ്റി സൈഡിൽ എഴുതുക. അപ്പോൾ ലാബിലിറ്റി സൈഡിൽ ഏറ്റവും പ്രധാനമായിട്ടും എഴുതുന്നതാണ്, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം എഴുതുന്ന ഒരു ലാബിലിറ്റിയാണ് ക്യാപിറ്റൽ. ക്യാപിറ്റൽ എന്തുകൊണ്ടാണ് ഒരു ബിസിനസ്സിലെ ലാബിലിറ്റി ആവുന്നത് എന്നുള്ളതാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യുന്നത്. പലർക്കും ഒരു സംശയമുള്ളതാണ്, ഒരു ബിസിനസ്സിലെ ഓണർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിനെയാണ് ക്യാപിറ്റൽ എന്ന് പറയുക. അപ്പോൾ ഒരു ബിസിനസ്സിലെ ഓണർ കോൺട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബിസിനസ്സിലെ ഓണറുടേത് തന്നെയല്ലേ ബിസിനസ്? പിന്നെ എങ്ങനെയാണ് ബിസിനസ്സിന് അത് ബാധ്യതയാവുക എന്നുള്ളതാണ്. അക്കൗണ്ടിങ്ങിൽ ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അക്കൗണ്ടിങ്ങിൽ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, എൻറ്റിറ്റി കോൺസെപ്റ്റ് എന്നാണ് പറയുക. എൻറ്റിറ്റി കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് എൻറ്റിറ്റി എന്നാണ്. സെപ്പറേറ്റ് എൻറ്റിറ്റി മീൻസ് ഓണർക്ക് ഓണർ എൻറ്റിറ്റി ഉണ്ട്, ബിസിനസ്സിന് ബിസിനസ്സിൻ്റെ എൻറ്റിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ അക്കൗണ്ട്സിൽ ഓണറെ വേറെയായി ട്രീറ്റ് ചെയ്യണം, ബിസിനസ്സിനെ വേറെയായി ട്രീറ്റ് ചെയ്യണം. ഏത് സമയത്തും ഒരു ബിസിനസ്സിൽ വർക്ക് ചെയ്യുന്ന അക്കൗണ്ടൻ്റ് ഓണറെയും ബിസിനസ്സിനെയും വേറെയായി ട്രീറ്റ് ചെയ്തുകൊണ്ട് ഒരു ബിസിനസ്സിൽ വർക്ക് ചെയ്യുന്ന അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്ന അക്കൗണ്ടൻ്റ് എല്ലാ സമയത്തും ബിസിനസ്സിൻ്റെ വ്യൂ പോയിൻ്റിൽ ഇരുന്നിട്ട് മാത്രമേ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ബിസിനസ്സിൻ്റെ വ്യൂ പോയിൻ്റിൽ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ഓണറേയും ബിസിനസ്സിനെയും രണ്ടായി കാണുമ്പോൾ അക്കൗണ്ടൻ്റ് എപ്പോഴും ബിസിനസ് വ്യൂ പോയിൻ്റിൽ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ബിസിനസ്സിലോട്ട് ഓണർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിനെയാണ് ക്യാപിറ്റൽ എന്ന് പറയുക. അയാളുടെ ബിസിനസ് പർപ്പസിന് വേണ്ടി, അയാളുടെ ബിസിനസ്സിന് എക്സ്പാൻഷന് വേണ്ടി, ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ബിസിനസ്സിലെ ഓണർ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലെ ഓണേഴ്സ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും പിന്നീട് ബിസിനസ്സിൻ്റെ ഇലാബറേറ്റ് ചെയ്യേണ്ട സമയത്തൊക്കെ അവർ ബിസിനസ്സിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിനെയാണ് ക്യാപിറ്റൽ എന്ന് പറയുക. ഈ ക്യാപിറ്റൽ എൻറ്റിറ്റി കോൺസെപ്റ്റ് പ്രകാരം ബിസിനസ്സും ഓണേഴ്സും രണ്ടും രണ്ടാണെന്നുള്ളൊരു കോൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ ആ പണം ഒരിക്കലും ബിസിനസ്സിൻ്റെ പണമല്ല, അത് ഓണറെ പണമാണ്. അതുകൊണ്ട് ബിസിനസ് നാളെ ഈ ഓണേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന പണം അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. ആ അർത്ഥത്തിൽ ഒരു ബിസിനസ്സിലെ ഓണേഴ്സ് ബിസിനസ്സിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ക്യാപിറ്റൽ ബിസിനസ്സിൻ്റെ ലാബിലിറ്റിയാണ്. അപ്പോൾ അതാണ് ലാബിലിറ്റി സൈഡിൽ ആദ്യം എഴുതുന്ന ലാബിലിറ്റിയായിട്ട് നമ്മൾ ബാലൻസ് ഷീറ്റിൽ തയ്യാറാക്കുക. ദെൻ സെക്കൻഡ് വൺ ലാബിലിറ്റി സൈഡിൽ വരുന്നത് ലോങ് ടേം ലാബിലിറ്റിയാണ്. ലോങ് ടേം ലാബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ കേസിൽ ബിസിനസ്സുകൾ ബാങ്കുകളിൽ നിന്ന് വലിയ ലോണുകൾ എടുക്കാം. 2 വർഷമോ 3 വർഷമോ 5 വർഷമോ 10 വർഷമോ 18 വർഷമൊക്കെ നീണ്ടു നിൽക്കുന്ന പല ലോണുകളും ബാങ്കുകളിൽ നിന്ന് ബിസിനസ്സുകൾ ബിസിനസ്സിൻ്റെ ഡെവലപ്മെൻറ്റ് പർപ്പസിന് വേണ്ടി എടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ലോങ് ടേം ലാബിലിറ്റീസിൻ്റെ താഴെ എഴുതുക, ഒന്നിലധികം വർഷത്തിന് ശേഷം ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനത്തിന് വീട്ടിൽ കൊടുക്കേണ്ട ബാധ്യതകളെയാണ് ലോങ് ടേം ലാബിലിറ്റിക്ക് താഴെ ലാബിലിറ്റീസായിട്ട് എഴുതുക. ലോങ് ടേം ലാബിലിറ്റിക്ക് താഴെ എഴുതുന്ന അടുത്ത ലാബിലിറ്റിയാണ് കറണ്ട് ലാബിലിറ്റീസ്. കറണ്ട് ലാബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ വീട്ടിൽ കൊടുക്കേണ്ട ബാധ്യതകളെയാണ് കറണ്ട് ലാബിലിറ്റീസ് എന്ന് പറയുക. അപ്പോൾ അതിന് എക്സാമ്പിളാണ് ഒന്ന് സൺഡ്രി ക്രെഡിറ്റേഴ്സ്, അതേപോലെ ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ്. സൺഡ്രി ക്രെഡിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് സ്ഥാപനത്തിലെ ഗുഡ്സ് പർച്ചേസ് ചെയ്തിട്ട് പണം കൊടുക്കാനുള്ള ആൾക്കാരെയാണ് നോർമലി സൺഡ്രി ക്രെഡിറ്റേഴ്സ് എന്ന് പറയുക. ഇപ്പോൾ ഒരു ബിസിനസ് അവരുടെ ബിസിനസ്സിലെ ഗുഡ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ അവരുടെ സപ്ലയർ അവർക്ക് കൊടുക്കുന്ന ക്രെഡിറ്റ് പീരീഡ് 2 മാസമോ 1 മാസമോ 3 മാസമൊക്കെ ആയിരിക്കാം.
അപ്പോൾ വളരെ ഷോർട്ട് പീരീഡിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് ബാധ്യത വീട്ടിൽ കൊടുക്കാനുള്ളത് കൊണ്ട് അത്തരം ബാധ്യതകൾ കറണ്ട് ലയബിലിറ്റീസിന് താഴെ വരുന്നു എന്നുള്ളതാണ്. അതിന് താഴെ വരുന്ന വേറൊരു ഐറ്റമാണ് ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ്. ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ബാങ്കിൽ നിന്ന് എടുക്കുന്ന വൺ ടൈപ്പ് ഓഫ് ലോൺ ആണ്. അപ്പം ഇങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ മാത്രം വീട്ടിൽ കൊടുക്കാനുള്ള ബാധ്യതകളെയാണ് കമ്പനിയുടെ ലയബിലിറ്റി സൈഡിൽ കറണ്ട് ലയബിലിറ്റിൻ്റെ താഴെ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാലൻസ് ഷീറ്റിനെക്കുറിച്ചുള്ള ഒരു സിമ്പിൾ രൂപം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രാക്ടിക്കൽ ബിസിനസ് അക്കൗണ്ട്സ്, ജി എസ് ടിയുടെ അഡ്വാൻസ്ഡ് ട്രെയിനിങ്, ഇൻകം ടാക്സ്, യു എ ഇ ബേസ്ഡ് വാറ്റ്, ടാലി, ക്വിക്ക് ബുക്സ് തുടങ്ങിയ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ട്സ് തുടങ്ങിയ മേഖലയിലൊക്കെ നിങ്ങൾക്കൊരു നല്ല എക്സ്പേർട്ട് ആവാം. അതെല്ലാം നിങ്ങളൊരു ഓൺട്രപ്രണർ ആണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലെ അക്കൗണ്ട്സിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും നിങ്ങളുടെ അക്കൗണ്ടന്റ്മാരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മാനേജ് ചെയ്യുവാനും നിങ്ങളുടെ ബിസിനസ്സിലെ ഡെയിലി റിപ്പോർട്ട്സുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനെല്ലാം നിങ്ങൾക്ക് സാധ്യമാണ്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് കൂടുതൽ സഹായം ആവശ്യമാവുന്ന പക്ഷം നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഈ വീഡിയോക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കാണും. അതിൽ വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇതുപോലെയുള്ള പുതിയ വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.